ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധികളും വിലക്കുകളും ഏതൊക്കെ കാര്യത്തിൽ എപ്രകാരമൊക്കെയാണ് എന്ന് ഗ്രഹിച്ച് അവ ശ്രദ്ധയോടെ പിൻപറ്റി ഇങ്ങനെ ജീവിക്കുന്നതിലാണ് എന്റെ ജീവിത വിജയം നിലകൊള്ളുന്നത് എന്ന് മനസ്സിലുറപ്പിച്ച് അതനുസരിച്ച് ജീവിതം നയിക്കണം. അതാണ് വിജയത്തിന്റെ ഏക വഴി. ആ ഗൌരവത്തിലും പ്രാധാന്യത്തിലും തഖ്വയുടെ വിഷയങ്ങൾ ശ്രദ്ധിക്കണം. അല്ലാഹുവിന്റെയും റസൂലിന്റെയും മാർഗം നമ്മുടെ ജീവിതമാർഗമായി സ്വീകരിക്കണം. മറ്റൊരു വഴിയും ഒരു രംഗത്തും സ്വീകരിക്കുന്നതിന് നമുക്ക് അനുവാദമില്ല എന്ന് മനസ്സിലാക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. വീഴ്ചകളും തെറ്റുകുറ്റങ്ങളും അവന്റെ കൃപ കൊണ്ട് നമുക്ക് പുറത്തു തരുമാറാവട്ടെ. സ്ത്രീ സമൂഹവുമായി ബന്ധപ്പെട്ട പലവിധ ചർച്ചകൾക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്ന വർത്തമാനകാലത്ത് ഇസ്ലാമിന്റെ ആഗമനത്തിനു മുമ്പ് എന്തായിരുന്നു ആ സമൂഹത്തിന്റെ, ആ വിഭാഗത്തിന്റെ അവസ്ഥ എന്നത് സംബന്ധിച്ച വളരെ ലഘുവായ ചില കാര്യങ്ങൾ കഴിഞ്ഞ സന്ദർഭത്തിൽ നിങ്ങളുടെ മുമ്പിൽ വെക്കുകയുണ്ടായി. എന്നിട്ട് അത്തരം ഒരു സമൂഹത്തിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേതൃത്വത്തിൽ ഒരു ജനത രൂപം കൊണ്ടുവന്നപ്പോൾ അതിന്റെ ആദ്യ നാൾ മുതൽ അവഗണിക്കാൻ കഴിയാത്ത ഒരു ശക്തി അല്ലെങ്കിൽ ഒരു സാന്നിധ്യം എന്ന നിലക്ക് സ്ത്രീ സമൂഹമുണ്ടായിരുന്നു എന്നുകൂടി നമ്മൾ കാണണം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിലകൊള്ളുന്നത് നന്മയിലധിഷ്ഠിതമായ ഒരു സാമൂഹിക മാറ്റത്തിനു വേണ്ടിയാണ്. അല്ലാഹു പ്രവാചകന്മാരെ എന്തിനു നിയോഗിച്ചു എന്ന് ചോദിച്ചാൽ അല്ലാഹു നൽകിയിട്ടുള്ള മാർഗനിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ ഈ ഭൂമിയെ പരിപാലിക്കുന്നതിനു വേണ്ടിയാണ്. ഭൂമി എന്ന് പറയുമ്പോൾ അതിൽപ്പെട്ടതാണ് ഈ മനുഷ്യരൊക്കെ. ഒരു രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം, ഇപ്പോൾ ഇന്ത്യയുടെ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗംഗ, യമുന അല്ലെങ്കിൽ ഹിമാലയം ഇതുപോലെയുള്ള മലകളുടെയും നദികളുടെയും പുഴകളുടെയും സ്വാതന്ത്ര്യമാണോ? അവയെന്നോ സ്വതന്ത്രമാണ്. അപ്പോൾ ഒരു രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അവിടുത്തെ ജനതയുടെ സ്വാതന്ത്ര്യമായതുപോലെ ഒരു രാജ്യത്തിന്റെ വളർച്ച എന്ന് പറയുന്നത് ആ രാജ്യത്തിലെ ജനങ്ങളുടെ വളർച്ചയായതുപോലെ ഒരു രാജ്യത്തിന്റെ സംസ്കരണം എന്ന് പറയുന്നത് ആ അവിടുത്തെ ജനങ്ങൾക്ക് ലഭ്യമാകുന്ന സംസ്കരണമാകുന്നു എന്ന് നമ്മൾ ഉൾക്കൊള്ളണം. അപ്പൊ അറേബ്യയിൽ തന്നെ അല്ലാഹു ഏൽപ്പിച്ച ആ ദൌത്യത്തിന്റെ അടിസ്ഥാനത്തിൽ അറേബ്യയെ മാറ്റിപ്പണിയുക, ഈ പ്രവർത്തനത്തിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏർപ്പെടുന്നത്. നിങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ, അതായത് ഏത് രംഗത്തും നിങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ആ രംഗത്ത് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന സ്ത്രീ സമൂഹത്തെ കൂടി ആ മാറ്റത്തിൽ പങ്കാളികളാക്കൽ നമ്മുടെ ഒഴിച്ചുകൂടാനാവാത്ത ബാധ്യതയാണ്.
അപ്പൊ നമ്മൾ നമ്മളുടെ വീടുകളിൽ മാറ്റം ആഗ്രഹിക്കുന്നു, നമ്മൾ നമ്മളിൽ മാറ്റം ആഗ്രഹിക്കുന്നു, നമ്മുടെ വീടുകളിൽ മാറ്റം ആഗ്രഹിക്കുന്നു, നമ്മുടെ മക്കളിൽ മാറ്റം ആഗ്രഹിക്കുന്നു, നമ്മുടെ ഗാർഹിക ഘടന ഇസ്ലാമികമാകണമെന്ന് ആഗ്രഹിക്കുന്നു. പക്ഷെ വെച്ചുവളമ്പുക എന്നതല്ലാത്ത ഒരു ദൗത്യത്തിലും സ്ത്രീ സമൂഹത്തെ നമ്മൾ പങ്കാളികളാക്കുകയും ചെയ്യുന്നില്ല. ഇങ്ങനെ ഒരിക്കലും മാറ്റം കൊണ്ടുവരാൻ കഴിയില്ല. കുടുംബസമേതം നമ്മൾ പർച്ചേസിന് പോകും, മത്സരിച്ച് സൂപ്പർ മാർക്കറ്റുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണിത്. ആവശ്യമുണ്ടോ ഇല്ലെന്നുള്ളത് നോക്കിയിട്ടൊന്നല്ല, വലിയ വലിയ ശക്തികൾക്ക് ചെറിയ ഇൻവെസ്റ്റ്മെന്റിൽ തന്നെ പുതിയ ബ്രാഞ്ചുകൾ തുടങ്ങാൻ പറ്റും. നേരെ മറിച്ച് തുടക്കക്കാരായ ആളുകൾക്ക് അവസാനത്തെ പരിശ്രമവും ചെലവഴിച്ചാലേ ഒരു ചെറു സംരംഭം പോലും പണിതുയർത്താൻ കഴിയൂ. അപ്പോ വലിയ കൊമ്പൻ സ്രാവുകൾ വന്നിട്ട് ചെറിയ ഇൻവെസ്റ്റ്മെന്റുകളിലൂടെ വലിയ വലിയ മാർക്കറ്റും ആളുകൾ ഉണ്ടാക്കിയിട്ട് മുഴുവൻ ആളുകളെയും അങ്ങോട്ട് ആകർഷിച്ച് ഇങ്ങനെ ഒരു സംസ്കാരത്തിലാണ് ഇപ്പോൾ നമ്മൾ പോണത്. എവിടെയെങ്കിലും ഒന്ന് ഉദ്ഘാടനം ചെയ്തു എന്ന് കേട്ടാ പിന്നെ അവിടെ പോകാതെ നമുക്കൊരു ഇരുക്കപ്പുറതി ഉണ്ടാവില്ല. പോയാൽ പിന്നെ വെറും കൈയോടെ പോരാനും പറ്റില്ല. പണ്ട് ഉൽപ്പന്നങ്ങൾ നമ്മളുടെ മുമ്പിലേക്ക് പരസ്യപ്പലകകളിലൂടെ എത്തിക്കലാണെങ്കിൽ ഇന്ന് ഉൽപ്പന്നങ്ങൾ നിരത്തിവെച്ചിട്ട് നമ്മൾ അതിന്റെ മുമ്പിലേക്ക് അങ്ങോട്ടെത്തിക്കുകയാണ്. എന്നിട്ട് അത് കണ്ട് അന്താളിച്ചിട്ട് ഇതിൽ ഏതാണിപ്പോ ഞാൻ എടുക്കേണ്ടത്, ഒന്നും എടുക്കേണ്ട ആവശ്യമുണ്ടാവില്ല. അപ്പൊ നമുക്ക് പറഞ്ഞു ഒന്നിടത്തേക്കെ പോകാം എന്ന് പറഞ്ഞാൽ സൂപ്പർ മാർക്കറ്റുകളിലേക്ക് മാളുകളിലേക്ക് കുടുംബസമേതം പോകുന്നതിൽ. അപ്പൊ ഭാര്യയും കുട്ടികളും കൂടെയുണ്ട്. വളരെ വഷളായ സർക്കസ് കമ്പനികൾ ചിലപ്പോൾ നമ്മുടെ നാട്ടിൽ വരും. സ്ത്രീകൾ അവരുടെ ശരീരത്തിൽ ഫത്തഹും കിസറും മാത്രം അണിഞ്ഞ്, അതിനപ്പുറം അതിനെപ്പറ്റി ഞാൻ പറയണില്ല, സ്ത്രീകൾ അവരുടെ നഗ്നമേനിയിൽ ഫത്തഹും കിസറും മാത്രം അണിഞ്ഞ് അഭ്യാസങ്ങൾ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വേദിയിൽ സകുടുംബം പോകുന്നതിനും നമുക്ക് പ്രയാസമില്ല. നമുക്കെന്ന് പറഞ്ഞാൽ മുസ്ലിം ഉമ്മത്തിന്. എന്നിട്ട് സ്വന്തം ഇണയുടെയും മക്കളുടെയും മുമ്പിൽ അവർ കാണിച്ചുകൊണ്ടിരിക്കുന്ന അഭ്യാസ പ്രകടനങ്ങൾ നിറഞ്ഞ മനസ്സോടെ തികഞ്ഞ സംതൃപ്തിയോടെ ഈ കുടുംബം കണ്ടാസ്വദിക്കുന്നു. അപ്പൊ നമ്മൾ പർച്ചേസുകളിന് പോകുന്നു, സൂപ്പർ മാർക്കറ്റുകളിലേക്ക് പോകുന്നു, വേറെ പലതരത്തിലുള്ള വിനോദസഞ്ചാരങ്ങൾക്കും പോകുന്നു. നമ്മളുടെ ജീവിതത്തിന്റെ നിർണായകമായ സംസ്കരണത്തിന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആല സംവിധാനിച്ചു വെച്ച പള്ളിയുടെ വിഷയം വരുമ്പോ, ജുമാഴയുടെ വിഷയം വരുമ്പോ, സ്ത്രീകൾക്ക് വീട്ടിൽ നൂറ് കൂട്ടം പണിയുണ്ട്. ഇയാള് ചെല്ലുമ്പോഴേക്ക് ഫ്രണ്ട്സിനൊക്കെ കൂട്ടി മൂപ്പര് ചെല്ലുമ്പോഴേക്ക് എല്ലാം ശരിയായിരിക്കണം. അതിനുവേണ്ടിയുള്ള ചുമതലയിൽ മാത്രം അവരെ നിർത്തുന്നു എന്ന് വരുമ്പോ മാറ്റങ്ങൾ സാധ്യമല്ല നമ്മുടെ വീടുകളിൽ എന്ന് നിങ്ങൾ കാണണം. കുടുംബ സംസ്കരണത്തിൽ സ്ത്രീകളുടെ പങ്ക് എന്നൊരു വശം വേറെ ഒരു വിഷയം വേറെ അവിടെ ഉണ്ട്. ഞാനിപ്പോ അതിലേക്ക് കടക്കാനല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ പ്രവർത്തനം ആരംഭിച്ച ഒന്നാമത്തെ നിമിഷം മുതൽ, നിങ്ങൾ ചരിത്രം പഠിച്ചു നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ പ്രവർത്തനം ആരംഭിച്ച ഒന്നാമത്തെ നിമിഷം മുതൽ എന്ന് പറഞ്ഞാൽ 40-ാമത്തെ വയസ്സിലാണല്ലോ മുഹമ്മദ് പ്രവാചകനാകുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പ്രവാചകത്വം ലഭിച്ച ഒന്നാമത്തെ നിമിഷം മുതൽ ആ സമൂഹത്തിൽ എന്തൊരു സന്ദേശത്തിന് വേണ്ടി അവിടെ നിന്ന് നിലകൊണ്ടോ, ആ സന്ദേശത്തിൽ ഈ പ്രവാചകനോടൊപ്പം അവിടുത്തെ പുരുഷന്മാരെ പോലെ സ്ത്രീകളുമുണ്ട് എന്ന് പറഞ്ഞാൽ പുരുഷന്മാരും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒരേ ഡ്യൂട്ടിയല്ല അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് പുരുഷന്മാരും സ്ത്രീകളും ഒരേ സ്വഭാവത്തിലല്ല പ്രവർത്തിക്കേണ്ടതും. ആ ഒരു വ്യത്യാസം ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. അത് പഠിപ്പിച്ചതിന് അതിന്റേതായ ന്യായങ്ങളുമുണ്ട്. അതിന്റെ ചില വശങ്ങൾ നമ്മുടെ ചർച്ചയിൽ മുമ്പ് വന്നിട്ടുള്ളതുമാണ്. ഇപ്പൊ ഞാൻ പറയുന്നത് സ്ത്രീകൾ പുരുഷന്മാരോടൊപ്പം ഒരു വിവേചനവും ഒരകലവും പാലിക്കാതെ പ്രവർത്തിച്ചു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അവർ പാലിക്കേണ്ട ചിട്ടവട്ടങ്ങൾ പാലിച്ചുകൊണ്ടും അവരുടെ ആദാബുകളും അവരുടെ മര്യാദകളും സൂക്ഷിച്ചുകൊണ്ടും അവർ പ്രവാചകനോടൊപ്പം സമൂഹത്തിൽ പങ്കാളിത്തം വഹിച്ചു. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് ഖദീജ. അത് അത്ര ലളിതമായ ഒരു കാലത്തല്ല, സൗകര്യമുള്ള ഒരു കാലത്തല്ല. ഇന്നിപ്പോ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു സംസ്കരണം ഉണ്ടാക്കണമെങ്കിൽ അന്തരീക്ഷത്തിൽ ഇസ്ലാമോഫോബിയയുടെ കുറെ ആക്ഷേപങ്ങൾ ഉണ്ടെങ്കിലും അതൊന്നും തലകൊടുക്കാതെ ഒരുത്തൻ സ്കിരിച്ച് നോൻപൂറ്റ് കഴിഞ്ഞുകൂടി പോകാൻ തീരുമാനിക്കുകയാണെങ്കിൽ അയാളെ അസ്വസ്ഥമാക്കുന്ന ഒരു പരീക്ഷണവും നമ്മുടെ നാട്ടിൽ ഇപ്പോയില്ല.
ഫലസ്തീനികളുടെ കഥ പറയുമ്പോൾ ഇപ്പൊ നമ്മൾ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നു. എന്താണ് അവർ അനുഭവിക്കുന്നതെന്ന്? അവിടുത്തെ സ്ത്രീകൾ, അവിടുത്തെ കുട്ടികൾ, അവിടുത്തെ വൃദ്ധജനങ്ങൾ, അവിടുത്തെ യുവാക്കൾ, അവിടുത്തെ സാധാരണക്കാർ, അവിടുത്തെ അഭ്യസ്ത വിദ്യർ, എല്ലാവരും എന്താണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മളുടെ നമുക്കൊന്നും ആരും പറഞ്ഞു തരേണ്ടതില്ല. ഓരോ നിമിഷങ്ങളിലും അത് നമ്മുടെ കൺമുമ്പിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ക്രൂരതയുടെ, കിരാതമായ തേറുവാഴ്ചയുടെ ആ ഭീകര ദൃശ്യങ്ങൾ. പക്ഷെ നല്ല തോഫീക്ക് ചെയ്തിട്ട് അള്ളാന്റെ ദീനിനെ പ്രതിനിധീകരിച്ച് ഇസ്ലാമിന് വേണ്ടി എഴുന്നേറ്റ് നിന്നിട്ട് ഈ മാതിരിയുള്ള ഒരു ത്യാഗവും നമുക്കിതുവരെ വൈക്ക സഹിക്കേണ്ടി വന്നിട്ടില്ല. പരീക്ഷിക്കാൻ മാത്രം ക്വാളിറ്റി നമുക്കില്ല. പരീക്ഷയ്ക്ക് റോട്ട് കൂടി പോണവരൊക്കെ വിളിച്ചിട്ട് പരീക്ഷയ്ക്ക് ഇരുത്തൂലല്ലോ. കോഴ്സ് പൂർത്തിയാക്കി, സിലബസ് അംഗീകരിച്ചു, കോഴ്സ് പൂർത്തിയാക്കി, ഇയാളെ എക്സാം എഴുതിയിട്ട് കാര്യമുണ്ട് എന്ന് തോന്നുന്നവരെ കൊണ്ട് എക്സാം എഴുതിപ്പിക്കുള്ളൂ. പിന്നെ വരാനുള്ളത് അപ്പൊ മാറ്റുരക്കുന്ന പരീക്ഷണത്തിനപ്പൊ നമ്മൾ അർഹരല്ലെങ്കിൽ പിന്നെ അദാബാണ്. അല്ലാ കാരുണ്യവാനായതുകൊണ്ട് അങ്ങനത്തെ അദാബുകളും ഇതുവരെ നമ്മുടെ മേലെ ഇറങ്ങിയിട്ടില്ല. ഞാൻ പറഞ്ഞു വരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമൂഹം എന്തുമാത്രം പിന്നെ ഭീകരമായ പരീക്ഷണങ്ങളിലൂടെയാണ് കടന്നുപോയത്. ഇപ്പൊ നമ്മൾ വളരെ ചരിത്രത്തിൽ വളരെ പിന്നെ വേഗം പറയുന്ന ഓർക്കുന്ന ഒരു കാര്യമാണ് ഖദീജ റളിയല്ലാഹു അൻഹായുടെ ചരിത്രം. ഖദീജ റളിയല്ലാഹു അൻഹ ഇസ്ലാമിലേക്ക് വന്നു. ഖദീജ റളിയല്ലാഹു അൻഹായുടെ കച്ചവട സംഘങ്ങളെ നയിച്ചുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിദൂര ദിക്കുകളിലേക്ക് പോയിരുന്നു. പ്രവാചകന്റെ ആ വ്യക്തിത്വം, ആ സത്യസന്ധത, ആ സ്വീകാര്യത ഇത് കണ്ടുകൊണ്ടാണ് ഈ ഒരു, അതായത് 25 വയസ്സുള്ള ഒരാൾ 40 വയസ്സ് കഴിഞ്ഞയാളെ വിവാഹം ചെയ്യുന്നത്. അതിനെപ്പറ്റിയൊന്നും വേറെ എന്റെ പിന്നിലൊന്നും വേറെ നമ്മളിപ്പോ ഇന്ന് എവിടെയെങ്കിലും ഒരു വിവാഹം നടന്നു എന്ന് കേൾക്കുമ്പോൾ ആ ആലോചിക്കുന്നത് പോലെയുള്ള യാതൊരു പുകമറയും പ്രവാചകന്റെ ഓരോ അടക്കവും അനക്കവും സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരുന്ന ആ ജനതയുടെ മുമ്പിൽ ഒരു വിവാദവും ഒരു കഥയും ഉണ്ടായിട്ടില്ല എന്നുകൂടി നിങ്ങൾ കൂട്ടത്തിൽ ഓർക്കണം. അങ്ങനെ ഖദീജ റളിയല്ലാഹു അൻഹ ഇസ്ലാമിലേക്ക് വരുമ്പോ അവരുടെ സഹോദരൻ നൌഫൽ, അവരുടെ പിതൃവ്യ പുത്രൻ അസ്വദ് ബിനു അബ്ദുൽ മുത്തലിബ്, ഈ അസ്വദ് ബിനു അബ്ദുൽ മുത്തലിബിന്റെ മകൻ സംഅ, നിങ്ങൾ ചരിത്രം പരിശോധിച്ചു നോക്കൂ, ഇവരൊക്കെ പ്രവാചകന്റെ ബദ്ധവൈരികളായി കഠിന ശത്രുക്കളായി രംഗത്തുള്ളപ്പോഴാണ് ഖദീജ റളിയല്ലാഹു അൻഹ പാറ പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നിൽ ഉറച്ചു നിൽക്കുന്നത്. അതല്ലാതെ വളരെ സുഖകരമായ ഒരു അന്തരീക്ഷത്തിലല്ല. ഇനി നിങ്ങൾ വീണ്ടും പ്രവാചക പത്നിമാരിൽ ഉമ്മു സൽമ റളിയല്ലാഹു അൻഹയെ പരിശോധിച്ചു നോക്കൂ. ഉമ്മു സൽമ റളിയല്ലാഹു അൻഹ അദ്ദേഹത്തിന്റെ അവരുടെ സഹോദരൻ അബ്ദുല്ലാഹി ബിൻ ഉമയ്യത്ത്, അതുപോലെ തന്നെ അവരുടെ പിതൃവ്യപുത്രനായ അബൂജഹൽ, മറ്റൊരു പിതൃവ്യനായ ഒലീദുബിന് മുഗീറ, ഒലീദിന്റെ മകൻ ഖാലിദ്, ഇതൊക്കെ ചരിത്രത്തിലെ പ്രവാചകനോടുള്ള ശത്രുതയിൽ ചരിത്രത്തിൽ ഓരോരുത്തർക്കും വെവ്വേറെ സ്ഥാനവും പദവിയുമുള്ള ആളുകളാണ്. ചില്ലറക്കാരല്ല. ഒലീദുബിന് മുഗീറ അല്ലെങ്കിൽ അബൂജഹൽ എന്നൊക്കെ പറയുന്നത് പ്രവാചകന്റെ വൈദികളായ ആളുകളെ, ശത്രുക്കളായ പ്രതിയോഗികളായ ആളുകളെ സംബന്ധിച്ചുള്ള ചർച്ചയിൽ ഏറ്റവും കൂടുതൽ ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന പേരുകളാണ്. ഇത്രയും അടുത്ത ബന്ധുക്കൾ കൂടെയുള്ള ഒരു കുടുംബത്തിൽ നിന്നാണ് അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ഇറങ്ങിപ്പുറപ്പെടുന്നത്. എന്നിട്ട് അവർ അബസീനിയയിലേക്ക് ഹിജ്റ പോകുന്നുണ്ട്. സഹാബിമാരായ ഉമ്മാഅത്തുൽ മുഅ്മിനാത്തിൽപ്പെട്ട പ്രവാചകന്റെ പത്നിമാരെ പറ്റി നമ്മൾ പരിശോധിച്ചാൽ പുരുഷന്മാരായ നമ്മൾ പോലും ഈ ദീനുൽ ഇസ്ലാമിന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ത് എന്ന് നമുക്ക് തന്നെ അത് ഒന്ന് ചൂളിപ്പോകും. നമ്മുടെ സഹോദരിമാരുടെ കാര്യം അവിടെ ഇരിക്കട്ടെ. ഇനി നിങ്ങൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ, ഫാത്തിമ റളിയല്ലാഹു അൻഹ എന്ന് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൾ ഫാത്തിമ അല്ല, പിന്നെയോ ഖത്താബിന്റെ മകൾ ഫാത്തിമ, അതായത് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ സഹോദരി. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ സഹോദരിയായ ഖത്താബ്, ഉമർ ബിനുൽ ഖത്താബ് എന്ന് പറയില്ലേ, ആ ഖത്താബിന്റെ മകൾ ഫാത്തിമ. ഫാത്തിമ റളിയല്ലാഹു അൻഹ അദ്ദേഹത്തിന്റെ പിതാവ് ഖത്താബ് ഇസ്ലാമിന്റെ കഠിന വിരോധിയായിരുന്നു. അദ്ദേഹത്തിന്റെ അമ്മാവനാണ് അബൂജഹൽ. പ്രവാചകന്റെ ബദ്ധവൈരികളിൽപ്പെട്ട ഒരു നിര തന്നെ അവരുടെ കുടുംബത്തിലുണ്ട്.
ആ സന്ദർഭത്തിലാണ് ഫാത്തിമ റളിയല്ലാഹു അൻഹ പ്രവാചകനോടൊപ്പം വരുന്നത്. ചരിത്രം നിങ്ങൾ കേട്ടിരിക്കും. ആരോ പറഞ്ഞു ഉമറിനോട്, ഇപ്പം നാട് നന്നാക്കാൻ നടക്കുകയാണോ, എന്റെ കുടുംബത്തിൽ തന്നെ പിന്നെ ഈ മുഹമ്മദിന്റെ ആളുണ്ടല്ലോ, ആരാണത്? കോപിഷ്ടനായിക്കൊണ്ട് ഉമർ ചോദിച്ചു. അപ്പോ ഫാത്തിമ റളിയല്ലാഹു അൻഹ, നിന്റെ ഫാത്തിമ തന്നെ, നിന്റെ സഹോദരി ഫാത്തിമ തന്നെ. ഉമർ നേരെ ഫാത്തിമയുടെ അടുക്കലേക്ക് പോയി. നിങ്ങൾ ചരിത്രം കേട്ടിരിക്കും. എന്നിട്ട് അവളെ മതി തീരുന്നതുവരെ, അളിയനെയും പെങ്ങളെയും മതി തീരുന്നതുവരെ അങ്ങ് പൊതിരെ തല്ലി. ഇങ്ങോട്ടൊന്നും പറയാൻ സമ്മതിച്ചില്ല. കോപക്ക അല്പം ക്ഷമിച്ചപ്പോ അവിടെ കയ്യിൽ ഒരു ഏട് കണ്ടു. അപ്പൊ ഏട് വാങ്ങി നോക്കി. ഇത് അങ്ങനെ തരാൻ പറ്റൂല, കുളിച്ച് വൃത്തിയായിട്ട് വാ. അല്പം ശാന്തമായൊരവസ്ഥയിലെത്തിയിട്ട് അദ്ദേഹം ആ ഏട് വാങ്ങിയിട്ട് വായിച്ചു നോക്കി. ആ ഏടിലുള്ളതിന് പുറമെ ഹൃദിസ്ഥമായ കുറച്ചുകൂടി അവർ പാരായണം ചെയ്ത് കേൾപ്പിച്ചു. ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ഇസ്ലാമിക വ്യക്തിത്വത്തിന്റെ ഉടമയായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിനെ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നത് ഫാത്തിമ എന്ന് പറഞ്ഞു കൊണ്ടുവന്നതിന്റെ ക്രെഡിറ്റ്. ഇന്നത്തെ നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശേഷം ഒരു പ്രവാചകൻ ഉണ്ടാകുമായിരുന്നുവെങ്കിൽ ആ പ്രവാചകത്വത്തിന് അർഹതയുണ്ടാകുമാറ് അസാധാരണമായ യുക്തിബോധവും ഉൾക്കാഴ്ചയും ധീരതയും മാർജവുമുള്ള ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിനെ പോലെ ഒരാളെ ദീനുൽ ഇസ്ലാമിലേക്ക് വഴിതെളിയിച്ചതിന്റെ കാരണക്കാരിയാകാൻ ഒരു സ്ത്രീക്കാണ് ഭാഗ്യം ലഭിച്ചത് എന്ന് ചരിത്രം രേഖപ്പെടുത്തി. ഫാത്തിമ റളിയല്ലാഹു അൻഹ. അവരും ഈ പ്രവാചകനോടൊപ്പം അണിനിരക്കുന്ന സമയത്ത് അവരുടെ കുടുംബത്തിലെ വേണ്ടപ്പെട്ട മുഴുവൻ ആളുകളും എതിർചേരിയിലായിരുന്നു എന്ന് നിങ്ങൾ ഓർക്കണം. പിന്നീടാണ് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് വരുന്നത്. അതുപോലെ നിങ്ങൾ ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹ ഇവിടെ ചരിത്രം പരിശോധിച്ചു നോക്കൂ. ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹ എന്ന് പറഞ്ഞാൽ സാക്ഷാൽ അബൂ സുഫിയാന്റെ മകൾ. അപ്പോ ആരായിരിക്കും മാതാവ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യനായ ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ നെഞ്ചിടം വെട്ടിപ്പിളർത്തിയിട്ട് കരളെടുത്ത് കടിച്ചു തുപ്പിയ ഹിന്ദു ആണ് ഉമ്മ. അപ്പോ അവര് ജനിച്ചത് തന്നെ ബനു ഉമയ്യ കുടുംബത്തിലാണ്. ഇസ്ലാമിനോടുള്ള ശാസ്ത്രവത്വത്തിൽ, ശത്രുതയിൽ ഇത്രയേറെ കുപ്രസിദ്ധിയാർജിച്ച വേറെ ഒരു ഗോത്രവും അന്ന് അറേബ്യയിലില്ല. ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹ ആ സന്ദർഭത്തിൽ അങ്ങനത്തെ ഒരു ഗോത്രത്തിൽ നിന്നാണ് ഇസ്ലാമിലേക്ക് വരുന്നത്. അബൂ സുഫിയാനാണ് അവരുടെ പിതാവ്. അതുപോലെ തന്നെ ഹിന്ദിന്റെ പിന്നെ ഹിന്ദിന്റെ മകളാണ്, അഥവാ അബൂ സുഫിയാന്റെ ഭാര്യയാണ് ഹിന്ദ്. മാത്രമല്ല നമ്മളവരുടെ കുടുംബം പരിശോധിക്കുമ്പോൾ ഈ ഉമ്മു ഹബീബയുടെ അമ്മായിയാണ് നമ്മുടെ അബൂജഹലിന്റെ ഭാര്യ. ഹമ്മാലത്തൽ ഹതബ് തബ്ബത് യദ അബീ ലഹബിം വതബ് എന്ന് പറയുന്ന അധ്യായത്തിൽ പരാമർശിച്ച ആ കയറ് കയറ് കഷ്ണവും കൊണ്ട് നിൽക്കുന്ന ഒരു സ്ത്രീ എന്ന് പരാമർശിച്ച സ്ത്രീയുണ്ടല്ലോ, എന്ന് പറഞ്ഞ ആ ഉമ്മു ജമീൽ എന്ന് പറയുന്നത് അബൂജഹല് പിന്നെ അബൂ ഇവരുടെ അമ്മായിയാണ്. അങ്ങനെ അവർ ഇസ്ലാമിലേക്ക് വന്നു. ഈ വളരെ വലിയ തലയെടുപ്പുള്ള പ്രതിയോഗികൾ മുഴുവൻ ഉണ്ടായിരിക്കെ ഉമ്മു ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്ന സാമൂഹിക മാറ്റത്തിന്റെ ആ സന്ദേശം അവർ ഉൾക്കൊണ്ടു. തന്റെ ജീവിതത്തിൽ ആ മാറ്റം അവർ സംശീകരിച്ചു. അതനുസരിച്ച് മാറ്റമുണ്ടാക്കാൻ തന്റെ വീട്ടിലും കുടുംബത്തിലും സാധ്യമല്ലെങ്കിൽ എവിടെയാണോ സാധ്യമാകുന്നത് അതിനുവേണ്ടിയിട്ട് അവർ പുറപ്പെട്ടു. അങ്ങനെ അവർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വസല്ലമ പിന്നെ പറഞ്ഞ അബസീനിയയിലേക്ക് ഹിജ്റ പോകാൻ നിർദ്ദേശിച്ചപ്പോൾ ആ സംഘത്തിൽ അവരും പോയി. അവിടെ വെച്ചിട്ട് അവരുടെ ഭർത്താവ് ക്രിസ്ത്യാനിയായി. ഒരു കൊച്ചു കുഞ്ഞും ഇവരും മാത്രം അവിടെ ഒറ്റപ്പെട്ടു ഒരു അന്യദേശത്ത്. നേരത്തെ തന്റെ മാതാവും തന്റെ പിതാവും തന്റെ ശത്രുവായപ്പോൾ, അള്ളാഹുവിന്റെ ശത്രുവായപ്പോൾ അവരെ കൈയൊഴിഞ്ഞതുപോലെ തന്റെ പ്രിയപ്പെട്ട പിതാവിനെയും അവർ കൈയൊഴിഞ്ഞു. എന്നിട്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ പതറാതെ അവർ നിലകൊണ്ടു. നിങ്ങൾ ചരിത്രം പരിശോധിച്ചു നോക്കൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധന പ്രവർത്തനങ്ങളുടെ ആദ്യത്തെ 3 കൊല്ലത്തിനിടക്ക് ഈ മാർഗത്തിലേക്ക് കടന്നു വന്നവരിൽ ഈ മഹദിയും സ്ഥാനം പിടിച്ചു. അങ്ങനെയാണ് സമൂഹത്തിൽ മാറ്റങ്ങൾ ഉണ്ടായത്. നമ്മളുടെ വേണ്ടപ്പെട്ടവരെ ഒന്നും ഈ മാറ്റത്തിൽ പങ്കാളികളാക്കണ്ട എന്ന് തീരുമാനിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഈ മാറ്റത്തിൽ പങ്കാളികളാകുമ്പോൾ നമുക്ക് ഇന്ന ഇന്ന നഷ്ടങ്ങൾ വരും, അതുകൊണ്ട് ഇജിപ്പ് അവിടെ ഇരുന്നോ അങ്ങോട്ട് പോരണ്ട എന്ന് പറയുന്ന മനോഭാവം വെച്ചുകൊണ്ട്
ഒരു സംസ്കരണവും നമ്മുടെ കുടുംബത്തിൽ സാധ്യമല്ല എന്നുകൂടി ഈ കഥ ഈ ചരിത്രം പറയുന്നതോടൊപ്പം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സമൂഹത്തിൽ ഉണ്ടാക്കിയ മാറ്റം. ഹുവല്ലദീ ബഅസ ബില്ലുമ്മീന റസൂല മിൻഹും യത്ലു അലൈഹിം ആയതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൽ മുബീൻ. ഇതേ ആശയം വിശുദ്ധ ഖുർആനിൽ പല സ്ഥലത്ത് ഒന്നിലധികം സ്ഥലത്ത് നമുക്ക് കാണാം. അല്ലാഹു സുബ്ഹാനഹു വതആല മനുഷ്യ സമൂഹത്തിലേക്ക് മനുഷ്യരിൽ നിന്ന് തന്നെ പരിപൂർണ മനുഷ്യനായ ഒരു ദൂതനെ നിയോഗിച്ചിട്ട് ആ ദൂതൻ വഴി അവരിൽ മാറ്റങ്ങൾ ഉണ്ടാക്കണം. മനുഷ്യർ കാര്യങ്ങൾ നീതിപൂർവകമായി തീരുമാനിക്കണം. ജീവിതത്തിന്റെ അസ്ഥിവാരം സത്യസന്ധതയായിരിക്കണം. പരസ്പരമുള്ള ബന്ധങ്ങളും ഇടപാടുകളുമൊക്കെ ധാർമ്മിക സദാചാരത്തിന്റെയും മാന്യതയുടെയും പ്രതിപക്ഷ ബഹുമാനത്തിന്റെയും അടിസ്ഥാനത്തിലാവണം. പക, വിദ്വേഷം, അസൂയ, ജാതിബോധം പോലെയുള്ള ഒരു അധമ വികാരത്തിനും മനുഷ്യർ വഴിപ്പെടാൻ പാടില്ല. ഇങ്ങനെയുള്ള ഒരു നല്ല ഒരു സാമൂഹിക ക്രമത്തിന് സാമൂഹിക ക്രമം പണിതുയർത്താൻ പറ്റിയ ഒരു നിയമസംഹിതയുമായിട്ടാണ് അള്ളാഹു ഈ പ്രവാചകനെ നിയോഗിച്ചത്. ആ നിയമസംഹിതയുടെ കാമ്പും കാതലും അതിന്റെ ഫ്രെയിം എവിടെയാണോ എന്ന് ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ അവർ ഖുർആനിലേക്കും പ്രവാചകന്റെ ചര്യയിലേക്കും നോക്കട്ടെ. അവിടെ അത് വളരെ സവിസ്തരം കാണാം. എന്നിട്ട് ഈ പദ്ധതിയും പരിപാടിയും അള്ളാഹു തന്റെ അനുചരന്മാർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നു. ആ പ്രവാചകനോടൊപ്പം കൂടിയ സ്ത്രീകളും പുരുഷന്മാരും അത് പഠിക്കുന്നു. അവർ സ്വയം ആ അതനുസരിച്ച് മാറാൻ സന്നദ്ധമാകുന്നു. അവരെവിടെയാണോ ഉള്ളത് അവിടേക്ക് ആ മാറ്റത്തിന്റെ വാഹകരായിട്ട് അവർ പോകുന്നു. ഈ ഒരു നല്ല മനുഷ്യർക്ക് ഈ ദുഷിച്ച നാട്ടിൽ നിലകൊള്ളാൻ കഴിയുന്നില്ല എന്ന് കരുതി ഈ ഒരു സാമൂഹിക ക്രമം പണിതുയർത്താൻ പറ്റിയ ദേശങ്ങൾ തേടി അവർ ഉയരുന്നു. എന്നിട്ട് അവസാനം സ്വന്തം ജന്മനാട്ടിലേക്ക് തന്നെ തിരിച്ചു വരുന്നു. അതിനിടക്ക് അവരുടെ ഇപ്പൊ നമ്മളൊക്കെ വീട് വിട്ടു പോകണമെങ്കിൽ എന്തൊക്കെ വിഷയങ്ങളുണ്ട് നമ്മുടെ വീട്ടില്? നമ്മുടെ സഹോദരിയും ഭാര്യമാർക്ക് അവരുടെ ഉപ്പയോ ഉമ്മയോ ഒരു രോഗിയായി കിടന്നിട്ട് ഒരു 3 ദിവസം നമ്മുടെ വീട്ടിൽ നിന്ന് അവർ പോയാൽ അവരെത്രമാത്രം അനുഭവിക്കും, നമ്മളെത്രമാത്രം അനുഭവിക്കും? ഒന്ന് ആലോചിച്ച് നോക്ക്. 3-4 ദിവസത്തേക്ക് നമ്മുടെ സഖി, നമ്മുടെ കൂട്ടാളി, ജീവിത പങ്കാളി അവരുടെ ഉപ്പയോ ഉമ്മയോ രോഗിയായതുകൊണ്ട് അവരെ ഒന്ന് പരിചരിക്കാൻ വേണ്ടി, ഒന്ന് കൂടെ ഇരിക്കാൻ വേണ്ടി, ഒന്ന് സമാശ്വസിപ്പിക്കാൻ വേണ്ടി ആ പഴയകാലത്തെ സ്നേഹത്തിന്റെ ഒരു ചെറിയ പങ്കെങ്കിലും, പഴയകാലത്ത് ഞാൻ പറ്റിയ സ്നേഹത്തിന്റെ ഒരു ചെറിയ പങ്കെങ്കിലും അവർക്ക് തിരിച്ചു കൊടുക്കാൻ വേണ്ടി അവളൊന്ന് പോയാൽ നമ്മൾ വീട്ടിൽ എന്തൊക്കെ അനുഭവിക്കും? തിരിച്ചു വരുമ്പോ എന്തായിരിക്കും വീടിന്റെ സ്ഥിതി? സാധാരണഗതിയിൽ വീട്ടിലെ എല്ലാ കാര്യങ്ങളിലും ഇണയോടൊപ്പം പങ്കാളിത്തമുള്ളവനാണ് ഭർത്താവെങ്കിൽ ഒരു വേള വലിയ താളപ്പഴമൊന്നും ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഇയാൾക്ക് അങ്ങോട്ട് ആ കടക്കളേക്ക് കടന്ന ഒരു സംഗതിയും എവിടെ ഇരിക്കണം എന്ന് മനസ്സിലാവില്ല. വേറെ ഏതോ ഒരു വീട്ടിൽ ഇയാളെ കണ്ണുകെട്ടി കൊണ്ടുപോയി വിട്ടതുപോലെ ആ അടുക്കളയിൽ ഇയാൾ തപ്പിത്തെറിഞ്ഞ് നടക്കും. അവൾക്ക് അവിടെയും ഇരിക്കപ്രതിയില്ല, ഇയാൾക്ക് ഇവിടെയും സ്വസ്ഥതയില്ല. അവൾ തിരിച്ചു വന്നാൽ ഒരു 2 ദിവസം അത്യധ്വാനം ചെയ്താലാണ് ഈ വീട് പൂർവ്വസ്ഥിതിയിലാകുന്നത്. അപ്പോഴാണ് കുടുംബത്തിലെ തലയുടുപ്പുള്ളവർ സ്വന്തം ഉപ്പ, സ്വന്തം ഉമ്മ, സ്വന്തം അമ്മായി, സ്വന്തം വെല്ലിപ്പ, സ്വന്തം മാങ്ങള, ഇതുപോലെയുള്ള ആളുകൾ പ്രവാചകന്റെ ബദ്ധവൈരികളായി എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരു ഘട്ടത്തിൽ ഈ മഹതികൾ ഈ പ്രവാചകനോടൊപ്പം ഇറങ്ങിപ്പുറപ്പെട്ടു എന്നതിനെ സംബന്ധിച്ച് ഒരല്പസമയം ശാന്തമായിരുന്നു നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. അവർക്കുള്ളതാണ് സ്വർഗം എന്ന് നിങ്ങൾ കാണണം. അങ്ങനെ ഒരു കഥ പറയുന്നുണ്ട് ഖുർആൻ. ഒരു യുദ്ധത്തിന് വേണ്ടിയിട്ട് ആളുകളെ ഒരുക്കിക്കൊണ്ടിരിക്കുമ്പോ, വിശദാംശങ്ങളൊക്കെ വിടുകയാണ്, ഉള്ളതൊക്കെ നുള്ളിയൊപ്പിച്ച്, നമ്മുടെ നാടൻ ഭാഷയെ പറഞ്ഞ ഉള്ളതൊക്കെ നുള്ളിയൊപ്പിച്ച് 1-2 ബറ്റാലിയനുകളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞയച്ചു. സ്വന്തം ആയുധം, സ്വന്തം വാഹനം, പോകാൻ ആരാണ് റെഡി? ഷഹാദത്ത് ഹൈ മത്ലൂബ മഖ്സൂദ മുഅ്മിൻ നമാലേ ഗനീമത് നക സ്വർഗ സായി. വേറെ ഒന്നും ആഗ്രഹിച്ചിട്ടല്ല, അള്ളാഹുവിന്റെ വജഹ് കാംക്ഷിച്ച് അള്ളാഹുവിന്റെ ദീനനുസരിച്ച് ജീവിക്കാൻ തീരുമാനിച്ചിട്ട് ആ തീരുമാനം മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു നിലക്കും ഈ പ്രതിയോഗികൾ സമ്മതിക്കില്ലെന്ന് കണ്ടപ്പോ ആ ഏതൊരു ദീനിന് വേണ്ടി ജീവിതം കൊടുത്തോ അതേ ദീനിന് വേണ്ടി ജീവൻ കൊടുക്കുക, അത്രേ ഉള്ളൂ. ഇതാണ് ഷഹാദത്ത്, ജീവിത സാക്ഷ്യത്തിന്റെ
നിലപാട് സത്യസന്ധമായിരുന്നു, ജീവിത സാക്ഷ്യത്തിന്റെ നിലപാട് സത്യസന്ധമായിരുന്നു എന്നതിന്റെ തെളിവ് മാത്രമാണ് അവിടെ രക്തസാക്ഷ്യം. അല്ലാതെ മരിക്കാൻ ആഗ്രഹിച്ച് നടക്കല്ല, ദീനിനു വേണ്ടി ജീവിക്കാൻ ആഗ്രഹിച്ച് നടന്നിട്ട് മരണത്തിൽ കലാശിക്കുകയാണ്. അത് രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇരിക്കട്ടെ, അങ്ങനെ പറഞ്ഞയച്ചു, സംഘങ്ങളായി സംഘങ്ങളായി പോയി. അപ്പൊ ഇത് കേട്ടറിഞ്ഞിട്ട് ബതുക്കളായ ആളുകൾ ഓടിക്കതച്ചു വന്നിട്ട് മുഹമ്മദെ ഞങ്ങൾക്കും പോരണം. റസൂലുള്ള പറഞ്ഞു ഇനിയൊരു നിർവാഹമില്ല, ഒരു വക പറഞ്ഞ ഇത് കുറച്ച് ദൂരം പോവും വേണം, വലിയ സാമ്രാജ്യത്വത്തോടാണ് യുദ്ധം, നിങ്ങൾ ഇനി പോകുന്നിട്ട് ഒരു കാര്യമില്ല, ഞങ്ങൾ തിരിച്ചുപോയിക്കോ. എന്തായിരിക്കും മനസ്സ്? അൽഹംദുലില്ലാ, നമ്മുടെ ഒരു കമ്മിറ്റ്മെന്റ്, നമ്മുടെ ഒരു സന്നദ്ധത നമ്മൾ അറിയിച്ചല്ലോ, എന്നാ പോകേണ്ടി ഒന്നുമില്ല. ഞാൻ വിചാരിക്കുന്നു സാധാരണഗതിയിൽ നമുക്കൊക്കെ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു മാനസികാവസ്ഥ ഇതായിരിക്കും. പിന്നെ പറയുന്നത് അല്ലാഹു ആണ്, താങ്കളുടെ അടുക്കലേക്ക് ഞങ്ങളും പോരണം, ഞങ്ങളെയും കൊണ്ടുപോകണം റസൂലെ എന്ന് പറഞ്ഞിട്ട് വന്ന ആളുകളുണ്ടല്ലോ, അവരാക്ഷേപാർഹരല്ല. യുദ്ധത്തിന് കഴിഞ്ഞാൽ പിന്നെ ഒരു അവലോകനമുണ്ട്. ആ അവലോകനത്തിൽ അല്ലാഹു പറയാണ് വിശുദ്ധ ഖുർആനിൽ, പറഞ്ഞു കൊണ്ടുപോകാൻ ഒരു മാർഗമില്ല എന്ന് നീ പറഞ്ഞു. തവല്ലോ, അവർ പിരിഞ്ഞുപോയി. കണ്ണിൽ നിന്ന് കണ്ണിനീര് ധാരധാരയായി ഒഴുകുന്ന അവസ്ഥയിൽ, സ്വന്തം സമ്പാദ്യം കൊണ്ട് യുദ്ധത്തിന് പോകാൻ കഴിഞ്ഞില്ലല്ലോ എന്നോർത്ത് ഖേദത്തോടെ കണ്ണുനീര് ധാരധാരയായി ഒഴുകുന്ന അവസ്ഥയിൽ അവർ പിരിഞ്ഞുപോയി. അതാണ് പിന്നെ ഇതിന് ഈ മുൻനിരയിലുള്ള ഈ മഹാന്മാരും മഹതികളുമായ ആളുകളുടെ പിന്നിരയിൽ നിൽക്കുന്ന നാടന്മാരുടെ സ്ഥിതിയാണ് ആ പറഞ്ഞത്. ഇതിപ്പോ ആദ്യം പറഞ്ഞ ഈ സ്ത്രീകളൊക്കെ ഉമ്മഹാത്തുൽ മുഅ്മിനാത്തിൽപ്പെട്ടവരാണെങ്കിൽ ഈ പറയപ്പെട്ട ആളുകൾ റസൂലുള്ളയുടെ കാലത്ത് റസൂലുള്ള ഉയർത്തിവിട്ട മാറ്റത്തിന്റെ കാറ്റ് കുറേശ്ശെ അടിച്ചു വീശിയിട്ട് എന്തൊക്കെ സംഭവിക്കുന്നുണ്ട് എന്നേ പോലും മനസ്സിലാക്കിയിട്ടുള്ളൂ. സംസ്കരണം മുഴുവനും കൂടി ഉൾക്കൊണ്ടിട്ടില്ല, മുഹമ്മദേ എന്നൊക്കെ വിളിച്ചിട്ടാണ് അവർ വരുന്നത്. അങ്ങനെ വിളിക്കരുത് എന്ന് അല്ല പറഞ്ഞിട്ടുണ്ട്, അതൊന്നും ഓരോരുത്തർക്ക് എത്തിയിട്ടില്ല, അല്ലെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ എത്തുന്നുള്ളൂ. നോക്കണം, അപ്പോ മാറ്റങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് കാണികളായി നോക്കിയിരുന്നാൽ നടക്കുന്ന സംഗതിയല്ല എന്ന് നമ്മൾ ഉൾക്കൊള്ളണം. ഒന്ന്, രണ്ടാമത്തത്, മാറ്റങ്ങൾ ഉണ്ടാകണമെങ്കിൽ ഏതൊരു നന്മയുടെ മാർഗത്തിൽ നമ്മൾ ഇറങ്ങിപ്പുറപ്പെടുന്നോ ആ നന്മയിൽ തുല്യ പങ്കാളിത്തത്തോടെ നമ്മുടെ കുടുംബവും ഉണ്ടാകണം. ഈ രണ്ട് കാര്യവും പ്രവാചകൻ സമൂഹത്തെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമൂഹത്തെ കുറിച്ച് പഠിക്കുമ്പോൾ അതിന്റെ ആദ്യഘട്ടത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതുകൊണ്ടാണ് അബൂ സുഫിയാന്റെയും ഹിന്ദിന്റെയും മകളായ ഉമ്മു ഹബീബ പ്രവാചകത്വത്തിന്റെ ആദ്യത്തെ 5 വർഷത്തിനുള്ളിൽ പ്രവാചകനോടൊപ്പം അണിനിരന്ന ആളുകളുടെ കൂട്ടത്തിൽ സ്ഥാനം പിടിച്ചത് എന്ന് നമ്മൾ ഓർക്കണം. അല്ലാഹു സുബ്ഹാനഹു വതആല ആ ജനതയെ അനുഗ്രഹിക്കുമാറാവട്ടെ, അവരുടെ വഴിയിൽ മുന്നോട്ടു പോകാനുള്ള സബുറും തവക്കുലും ഇസ്തിഖാമത്തും ത്യാഗമനസ്ഥിതിയും നമുക്ക് അല്ലാഹു നൽകുമാറാവട്ടെ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് നീ ആരെയൊക്കെ തിരിച്ചു വിളിച്ചോ, ഞങ്ങളുടെ ബന്ധു, ഞങ്ങളുടെ വേണ്ടപ്പെട്ടവർ, മാതാക്കൾ, പിതാക്കൾ, ബന്ധുക്കൾ, അടുത്ത സുഹൃത്തുക്കൾ, അങ്ങനെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, അങ്ങനെ ആരെയൊക്കെ നീ തിരിച്ചു വിളിച്ചോ അവരോടൊക്കെ നീ കരുണ കാണിക്കണേ അല്ലാഹ്. അവരുടെ ബർസഖിയായ ജീവിതം സ്വർഗീയമാക്കണേ നാഥ. അവർക്ക് ജന്നാത്തുൽ ഫിർദൌസിൽ ഉന്നതമായ പദവി നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. പടച്ചവനെ, ഞങ്ങളെയും ഞങ്ങളോട് നീ കരുണ കാണിക്കണേ അല്ലാ. നിന്റെ ദീനിന്റെ മാർഗത്തിൽ ഇഖ്ലാസോടുകൂടി നിലകൊള്ളാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണേ റബ്ബേ. അറിഞ്ഞും അറിയാതെയും സംഭവിക്കുന്ന വീഴ്ചകളും പോരായ്മകളും തെറ്റുകുറ്റങ്ങളും വിട്ടുപുറത്ത് മാപ്പാക്കണേ തമ്പുരാനെ. ഞങ്ങളുടെ ഇണകളുടെ മടിത്തട്ടിൽ വളരുന്ന മക്കൾ ഇനി വരാനിരിക്കുന്ന കാലത്ത് എന്തൊക്കെ പ്രലോഭനങ്ങളും പ്രകോപനങ്ങളുമാണോ നിന്റെ പാതയിൽ നിന്ന് അവരെ തെറ്റിക്കുവാൻ വേണ്ടി ഒരുക്കിവെച്ചിരിക്കുന്നത്, അതിനെയൊക്കെ അതിജീവിക്കാനുള്ള കരുത്തോടെ അവരെ വളർത്താനുള്ള ശേഷി ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവസാനം നിന്റെ ജന്നാത്തുൽ ഫിർദൌസിൽ ഇടം നൽകി ഞങ്ങളെ എല്ലാവരെയും നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ. അഖൂല ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലകും വലി ജമീഇൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك الصلاه والسلام على سيدنا محمد وعلى اله وصحبه ومن تبعهم باحسان الى يوم الدين
يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما اللهم صل وسلم وبارك على محمد وعلى آله وصحبه أجمعين اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات طيب ثراهم واجعل الجنة مأواهم اللهم أجرنا من النار اللهم أجرنا من النار اللهم أجرنا من النار اللهم اجعل يومنا خيرا من أمسنا واجعل غدنا خيرا من يومنا ولا تجعل الدنيا أكبر همنا ولا مبلغ علمنا ولا غاية مرامنا ولا إلى النار مصيرنا اللهم آت أنفسنا تقواها وزكها أنت خير من زكاها أنت ربها ووليها ومولاها يا أرحم الراحمين اللهم انصر إخواننا في فلسطين اللهم انصر إخواننا في غزة اللهم انصرهم ولا تنصر عليهم اللهم كن معهم ولا تكن عليهم اللهم خذ من بغى عليهم اللهم انصر إخواننا في كل مكان اللهم إنا نسألك حبك وحب من يحبك وكل عمل يقربنا إلى حبك ربنا هب لنا من أزواجنا وذرياتنا قرة أعين وجعلنا للمتقين إماما ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين اللهم صل وسلم وبارك على محمد وعلى آله وصحبه أجمعين أقم الصلاة കുത്തുബ പ്രഭാഷണം ഐ ടി മീഡിയ വാട്സ്ആപ്പ് ഗ്രൂപ്പ് ഫോർ മോർ ഡീറ്റെയിൽസ് പ്ലീസ് കോൺടാക്ട് 8547539820